നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാദം എന്താണ്, അവയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാദം പ്രായമുള്ളവരെ മാത്രം പിടികൂടുന്ന ഒരു രോഗാവസ്ഥയായിട്ടാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ സത്യാവസ്ഥ അതല്ല. ശരിക്കും 2 വയസ്സിന് ശേഷം ഏത് പ്രായത്തിലുള്ളവരെയും ഇത്തരത്തിലൊരവസ്ഥ ബാധിക്കാവുന്നതാണ്. ചെറിയൊരു 1% ആളുകളിൽ ഈ അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും വളരെയധികം വെല്ലുവിളി ഉയർത്തുന്ന ഒരു രോഗമായിട്ട് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാദം മാറിയിട്ടുണ്ട്. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാരണം, എന്തൊക്കെയാണ് ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പലർക്കും അറിയില്ല. രോഗം നമ്മളിലുണ്ട് എന്ന് കാണിക്കുന്നതിനും ശരീരം ചില ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇവ രോഗത്തിൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർക്കുന്നതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തൊക്കെയാണ് ശരീരം ചെറുപ്പക്കാരിൽ കാണിക്കുന്ന റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. രോഗലക്ഷണത്തെ മനസ്സിലാക്കുന്നതിന് മുൻപ് അതിൻ്റെ കാരണങ്ങളെ തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽപ്പെട്ട രോഗാവസ്ഥയാണ് എന്നതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ചിലരിൽ ജനിതകപരമായും ഇതുണ്ടാവാം. എന്നാൽ ജനിതകപരമല്ലാതെ പുകവലി, അന്തരീക്ഷ മലിനീകരണം എന്നിവയും ഇതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളായി മാറുന്നതാണ്. ഇതെല്ലാം പഠനങ്ങൾ വഴി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. രോഗലക്ഷണം പ്രധാനമായും പ്രകടമാവുന്നത് സന്ധികളിലാണ്. എന്നാൽ ശരീരത്തിലെ ഏത് സന്ധിയെയും ഇത് ബാധിക്കാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് സന്ധികളിലുണ്ടാവുന്ന വേദനയാണ്. നീർക്കെട്ടിനോടൊപ്പം തന്നെ അതികഠിനമായ വേദനയും ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, തോളിലെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് വേദന കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. പലപ്പോഴും രാവിലെ എഴുന്നേറ്റാൽ ഈ ഭാഗങ്ങൾ മടക്കുന്നതിനോ നിവർത്തുന്നതിനോ സാധിക്കാത്ത അവസ്ഥയുണ്ടാവുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. രോഗം തിരിച്ചറിഞ്ഞ് അതിനെ ചികിത്സിക്കുന്നതിനാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ പലരും രോഗം എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ വേദന സംഹാരികൾ കഴിച്ച് വേദന കുറയ്ക്കും. പക്ഷേ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ഫലമായി ഉണ്ടാവുന്ന നീർക്കെട്ടിനെ അവിടെ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, ഇത് പിന്നീട് വർദ്ധിച്ചു വന്ന് സന്ധികളിൽ കാണപ്പെടുന്ന കാർട്ടിലേജിനെ ഇല്ലാതാക്കി സന്ധികളെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. പിന്നീട് ഇത് മറ്റ് അവയവങ്ങളെ ബാധിച്ച് ഗുരുതരാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ചെറുപ്പക്കാരിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ ചില ലക്ഷണങ്ങൾ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ശരീരം പ്രകടിപ്പിക്കുന്നുണ്ട്. സന്ധികളുടെ വേദന, വീക്കം, കാഠിന്യം, ആർദ്രത എന്നിവ ഒരാളുടെ ദിനചര്യയെ വരെ ബാധിക്കുന്ന ഒന്നാണ്. ചിലരിൽ കഠിനമായി ജോലി ചെയ്യുന്ന അവസ്ഥയിൽ ഈ പ്രശ്നം ഒരു ഗുരുതരാവസ്ഥയിലേക്ക് മാറുന്നു. ഇതിൻ്റെ ഫലമായി പലപ്പോഴും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയും ഉണ്ടാവുന്നു. ചലിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇത് നിങ്ങളിൽ ഉണ്ടാക്കുന്നത്. ഇത് കൂടാതെ അതികഠിനമായ ക്ഷീണവും ഉണ്ടാവുന്നു. ജോലി ചെയ്യാൻ സാധിക്കാത്ത അത്രയും അപകടകരമായ അവസ്ഥയാണ് പലപ്പോഴും ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്നത്. ഇത് കൂടാതെ പനി ഒരു പ്രധാന ലക്ഷണമായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വിശപ്പില്ലായ്മയും റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ലക്ഷണമാണ്. എത്രയൊക്കെ നേരം പട്ടിണി കിടന്നാലും ഭക്ഷണം കഴിക്കാൻ തോന്നാത്തൊരവസ്ഥ. അതികഠിനമായ രീതിയിൽ സന്ധിയിൽ വേദനയും കാഠിന്യം, നീർവീക്കം എന്നിവയും ഉണ്ടെങ്കിൽ അതിനെ നിസാരമാക്കാതെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്. ഈ ഒരു രോഗാവസ്ഥ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ചികിത്സ ആരംഭിക്കേണ്ടതും പ്രധാനമാണ്. മിക്കവരും വിചാരിക്കുന്നത് ഈ ഒരു രോഗാവസ്ഥയ്ക്ക് ഫലപ്രദമായ ചികിത്സ ഇല്ല എന്നതാണ്. എന്നാൽ രോഗാവസ്ഥ നേരത്തെ കണ്ടെത്തിയാൽ രോഗത്തെ പൂർണ്ണമായും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. മരുന്നുകൾ ഉപയോഗിച്ചും കൃത്യമായ ഭക്ഷണരീതി പിന്തുടർന്നും രോഗാവസ്ഥയെ നമുക്ക് പ്രതിരോധിക്കാനും ആവും. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാദം എന്താണ്, അവയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും എന്തൊക്കെയാണ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഫർമേറ്റീവായിട്ട് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.